സംസ്ഥാനത്ത് 9, 10, 11 തീയതികളിൽ കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി, കാസർഗോഡ് ജില്ലകളിൽ ശക്തമായ മഴ പ്രതീക്ഷിക്കുന്നതിനാൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. മത്സ്യത്തൊഴിലാളി ജാഗ്രതാ നിർദ്ദേശം ആഗസ്റ്റ് 9-ന് കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ നിന്നും മത്സ്യബന്ധനത്തിന് പോകാൻ പാടുള്ളതല്ല എന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നു. ഇന്ന് 9-ാം തീയതി തെക്ക് കിഴക്കൻ അറബിക്കടലിലും കേരള തീരത്തും മണിക്കൂറിൽ 40 മുതൽ 50 കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയടിച്ചേക്കാവുന്ന ശക്തമായ കാറ്റിന് സാധ്യതയുണ്ട്. പ്രത്യേക ജാഗ്രതാ നിർദ്ദേശം 9, 10 തീയതികളിൽ തെക്ക് പടിഞ്ഞാറൻ, മധ്യ പടിഞ്ഞാറൻ അറബിക്കടൽ എന്നീ സമുദ്രഭാഗങ്ങളിൽ മണിക്കൂറിൽ 50 മുതൽ 60 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ 70 കിലോമീറ്റർ വരെയും വേഗതയിൽ വീശിയടിച്ചേക്കാവുന്ന ശക്തമായ കാറ്റിന് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നു. 11-ാം തീയതി മുതൽ 13-ാം തീയതി വരെ തെക്ക് പടിഞ്ഞാറൻ, മധ്യ പടിഞ്ഞാറൻ, വടക്ക് അറബിക്കടൽ എന്നീ സമുദ്രഭാഗങ്ങളിൽ മണിക്കൂറിൽ 50 മുതൽ 60 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ 70 കിലോമീറ്റർ വരെയും വേഗതയിൽ വീശിയടിച്ചേക്കാവുന്ന ശക്തമായ കാറ്റിന് സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നു. മേൽപ്പറഞ്ഞ ദിവസങ്ങളിൽ പ്രസ്തുത പ്രദേശങ്ങളിൽ മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ലെന്നും അറിയിക്കപ്പെട്ടിരിക്കുന്നു. മറ്റൊരു സുപ്രധാന വാർത്ത, ഇന്റർ ഗവൺമെന്റൽ പാനൽ ഓൺ ക്ലൈമറ്റ് ചേഞ്ച് അഥവാ IPCCയുടെ സുപ്രധാനമായ ഒരു റിപ്പോർട്ട് പുറത്തുവന്നിരിക്കുന്നു. ഇന്ത്യയടക്കമുള്ള ദക്ഷിണ ഏഷ്യൻ രാജ്യങ്ങളിൽ കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ആഘാതങ്ങൾ വളരെ പ്രകടമാണെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. വരും വർഷങ്ങളിൽ ചൂട് തരംഗങ്ങളും വേനൽക്കാല മഴയും വർദ്ധിക്കുമെന്നാണ് നിലവിലെ സാഹചര്യങ്ങൾ വ്യക്തമാക്കുന്നതെന്ന് റിപ്പോർട്ട് പറയുന്നു. റിപ്പോർട്ട് പ്രകാരം 1850, 1900 കാലഘട്ടത്തെ അപേക്ഷിച്ച് ഇപ്പോൾ കൂടിയ താപനിലയിൽ കൃത്യമായ വർധനവ് ഏഷ്യൻ രാജ്യങ്ങളിൽ വ്യക്തമാണെന്ന് പറയുന്നു. തണുപ്പിന്റെ തീവ്രത കുറയുമ്പോൾ ചൂട് അസഹനീയമായ രീതിയിൽ വർദ്ധിക്കുകയാണ്. വരും വർഷങ്ങളിൽ ഇത് കൂടുതൽ തീവ്രമാകുമെന്നാണ് റിപ്പോർട്ട്. ഏഷ്യൻ മേഖലയിൽ സമുദ്ര ഉഷ്ണതരംഗങ്ങൾ വർദ്ധിക്കുകയും ശരാശരിയിലും കനത്ത മഴയുണ്ടാകുകയും ചെയ്യുമെന്നും IPCC റിപ്പോർട്ടിൽ പറയുന്നു. മേഘവിസ്ഫോടനങ്ങളും പേമാരിയും പതിവാകുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. വളരെ കുറഞ്ഞ സമയത്തിനകം ഒരു പ്രദേശത്തുണ്ടാകുന്ന അതിശക്തമായ പേമാരിയാണ് മേഘസ്ഫോടനം എന്ന് പറയുന്നത്. നിമിഷങ്ങൾ കൊണ്ട് മേഘസ്ഫോടനം ഉണ്ടാകുന്ന പ്രദേശം മുഴുവൻ വെള്ളപ്പൊക്കവും ഉരുൾപൊട്ടലും കൊണ്ട് നാശനഷ്ടങ്ങളുണ്ടാകും. കാറ്റും ഇടിയും മിന്നലും കൂടിയാകുന്നതോടെ ആ പ്രദേശം അക്ഷരാർത്ഥത്തിൽ പ്രളയത്തിലാകുന്നു. പൊതുവെ മണിക്കൂറിൽ 100 മില്ലിമീറ്ററിൽ കൂടുതൽ മഴ ഒരു സ്ഥലത്ത് ലഭിച്ചാൽ അതിനെ മേഘസ്ഫോടനം എന്ന് വിളിക്കാം. കേരളത്തിലടക്കം ചെറുമേഘ വിസ്ഫോടനങ്ങൾ പതിവാകുന്നുവെന്ന് നേരത്തെ കുസാറ്റിന്റെ പഠന റിപ്പോർട്ട് പുറത്തുവന്നിരുന്നു. മറ്റ് സുപ്രധാനമായ വാർത്തകളും അറിയിപ്പുകളുമായി വീണ്ടും കാണാം. നന്ദി.